നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ഒരു ഭരണഘടനയേ ഉള്ളൂ, ഒരു നിയമ സംവിധാനമേ ഉള്ളൂ. അതെല്ലാവർക്കും ബാധകമാണ്. എത്ര ഉയർന്ന നിലവാരത്തിൽ ഇരിക്കുന്നയാൾക്കും എത്ര താഴേക്കിടയിലുള്ള വ്യക്തിക്കും സാമൂഹ്യമായി ഏറ്റവും താഴെ നിൽക്കുന്ന വ്യക്തിക്കുമൊക്കെ നിയമം ഒന്നാണ്. അത് ഇന്ത്യൻ ഭരണഘടനയാണ്. ആ നിയമങ്ങളൊക്കെ, ഇന്ത്യൻ പീനൽ കോഡായാലും മറ്റ് നിയമവശങ്ങളായാലും എല്ലാവർക്കും അത് ബാധകമാണ്. കഴിഞ്ഞ ദിവസം അഗളിയിൽ നിന്ന് ശ്രീജിത്ത് എന്ന് പറയുന്നൊരു വ്യക്തിയെ രാജ്യദ്രോഹ പരാമർശം നടത്തി കലാപത്തിന് ആഹ്വാനം ചെയ്തു എന്നാരോപിച്ച് പോലീസ് പിടിക്കുകയുണ്ടായി. ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. പോലീസിന്റെ സൈബർ സെൽ, അവരുടെ സൈബർ സെല്ലിൽ ഇത് ഈ വ്യക്തിയെ, ശ്രീജിത്തിനെ അറസ്റ്റ് ചെയ്തത് സംബന്ധിച്ച് ട്രോൾ വരെ ഇറങ്ങി. ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്യുന്ന വ്യക്തികളെ, അല്ലെങ്കിൽ ഈ ഇത്തരം പരാമർശങ്ങൾ നടത്തി എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യപ്പെടുന്ന വ്യക്തികളുടെ വിവരങ്ങളടക്കം രഹസ്യമായി സൂക്ഷിക്കണമെന്നും മാധ്യമങ്ങളിലൂടെയൊന്നും അത് പുറത്തുവിടരുത് എന്നും സുപ്രീംകോടതി അനുശാസിക്കുന്ന നിയമം നിലനിൽക്കെയാണ് കേരള പോലീസ് ഈ വൃത്തികേട് കാണിച്ചിരിക്കുന്നത്. അതായത്, ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യാം, അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം ഒരിക്കലും ഒരു രാജ്യവിരുദ്ധ അല്ലെങ്കിൽ ഒരു കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന ഒരു പരാമർശമല്ല നടത്തിയത്. അത് കേൾക്കുന്നവർക്ക് മനസ്സിലാകും. ഞങ്ങൾ ആ വീഡിയോ ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്നില്ല, കാരണം അതങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന നിയമവശം ഞങ്ങൾക്കറിയാം. പക്ഷേ അത് വെച്ചുകൊണ്ട് ട്രോൾ വരെ ഇറക്കി കേരള പോലീസിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ അത് അപ്ലോഡ് ചെയ്തിരിക്കുന്നു കേരള പോലീസ്. അല്ല, വേറൊരു കാര്യം ചോദിക്കട്ടെ. ഇതിനു മുൻപ് ഫസൽ ഗഫൂർ, ഡോക്ടർ ഫസൽ ഗഫൂർ എന്ന MES ചെയർമാൻ, കയ്യിൽ ആയുധങ്ങളിരിപ്പുണ്ട്, അസ്ത്രങ്ങളിരിപ്പുണ്ട്, വേണ്ടി വന്നാൽ ഇനി അതെടുത്ത് പ്രയോഗിക്കും എന്ന് പറഞ്ഞത് രാജ്യവിരുദ്ധതയല്ലേ, ഭീഷണിയല്ലേ, കലാപത്തിനുള്ള ആഹ്വാനമല്ലേ? അല്ല, ഇനി ഫസൽ ഗഫൂറിന് എന്താ കൊമ്പുണ്ടോ? ഫസൽ ഗഫൂർ ഇപ്പോഴും വളരെ കൂളായി ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്നു. ഒരു കേസ് പോലും അയാളുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. പ്രധാനമന്ത്രിയെ കൊല്ലണം എന്ന് പിഞ്ചു കുഞ്ഞിനെ കണ്ട് ഒരമ്മ പറയിപ്പിക്കുന്നു. ആ അമ്മയെവിടെ? ആ അമ്മയും ഇന്ന് സുഖമായി ഈ നാട്ടിൽ ജീവിക്കുന്നു. പ്രധാനമന്ത്രിയെ കൊല്ലണമെന്ന് പറഞ്ഞ് ആഹ്വാനം ഒരു കൊച്ചുകുഞ്ഞിനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് കൈയും വീശി നടക്കുന്നു. പ്രധാനമന്ത്രിയെ അവഹേളിക്കുന്ന രീതിയിൽ, രാഷ്ട്രപതിയെ അവഹേളിക്കുന്ന രീതിയിൽ എത്രയെത്ര പോസ്റ്റുകൾ ആരെല്ലാം ഇട്ടു. ഒരു സിനിമാ നടനായ ടിനി ടോം പ്രധാനമന്ത്രിയെ കൊല്ലുമെന്ന് പരോക്ഷമായി ഭീഷണി മുഴക്കി, അത് തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇടുകയുണ്ടായി. ഇതൊക്കെ ഇവിടെ നടക്കുമ്പോൾ ഇവരെല്ലാം കൈയും കാലും വീശി സമാധാനമായി, സന്തോഷമായി ചിരിച്ചുകൊണ്ട് വീണ്ടും രാജ്യവിരുദ്ധ പ്രസ്താവനകൾ നടത്താൻ തയ്യാറെടുക്കുമ്പോൾ ഒരു പാവം മനുഷ്യൻ ഇവിടെ ഡൽഹിയിൽ രാജ്യവിരുദ്ധ കലാപങ്ങൾക്ക് അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ആ രീതിയിൽ ഒരു പോസ്റ്റ് ഇട്ടത് ഒരു പാവപ്പെട്ട, ഒരു വളരെ പാവപ്പെട്ട വീട്ടിലെ ഒരു ഒരു വ്യക്തിയാണ് ശ്രീജിത്ത്. ആ വ്യക്തിക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നു, അറസ്റ്റ് ചെയ്തിരിക്കുന്നു. മാത്രമല്ല, അയാളുടെ പേര് വിവരങ്ങൾ എല്ലാം പുറത്തുവിട്ടിരിക്കുന്നു. അയാളെ അറസ്റ്റ് ചെയ്തത് പരിഹസിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്തതിനെ വലിയ പർവ്വതീകരിച്ചുകൊണ്ട് കേരള പോലീസ് തങ്ങളുടെ പേജിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ഇതെന്ത് ന്യായം? ഇതെന്ത് നീതി? എന്താ, കേരളം ഇന്ത്യയുടെ ഭാഗമല്ലേ? കേരള ഹിന്ദു ഹെൽപ്പ് ലൈൻ പ്രവർത്തകർ ജയിലിൽ കഴിയുന്ന ശ്രീജിത്തിനെ സന്ദർശിച്ച് എല്ലാവിധ സഹായവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്ത് സഹായത്തിനും ആ സംഘടന ഒപ്പമുണ്ടാകും എന്ന് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. ഹിന്ദുവിന് വേണ്ടി ഉയരുന്ന ശബ്ദങ്ങളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം എല്ലാവർക്കുമുണ്ട് എന്ന ഒരു രീതിയിലാണ് ഹിന്ദു ഹെൽപ്പ് ലൈൻ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മാത്രമല്ല, വിവിധ കോണുകളിൽ നിന്ന്, വിവിധ പ്രദേശങ്ങളിൽ നിന്ന്, അതുപോലെ വിവിധ സംഘടനകളിൽ നിന്നൊക്കെ തന്നെ ഈ ഒരു കാട്ടുനീതിക്കെതിരെ, ഈ ഇരട്ട നീതിക്കെതിരെ പ്രതിഷേധം ഉയരുകയാണ്. അതുപോലെ ഡോക്ടർ TP സെൻകുമാർ, അദ്ദേഹം തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയും ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. മോദിജിയെ കൊല്ലണം എന്ന് പഠിപ്പിക്കുന്ന അമ്മ, ഇന്ത്യ വിഘടിപ്പിക്കണം എന്ന് പറഞ്ഞ റാനിയ, പ്രകോപനപരമായ പ്രസംഗം നടത്തിയ ജസ്റ്റിസ് കമാൽ പാഷ, ഫസൽ ഗഫൂർ, അതുപോലെ ഈ മുകളിൽ പറഞ്ഞ ഈ മതേതരർ എല്ലാം സ്വന്തം വീട്ടിൽ സുഖമായിരിക്കുന്നു. എന്നാൽ ശ്രീജിത്ത് രവീന്ദ്രൻ എന്ന ദളിത് യുവാവ് ജയിലിൽ കിടക്കുന്നു. ഇതാണ് അനീതിയുടെ പിണറായി പോലീസ് എന്ന് ഡോക്ടർ TP സെൻകുമാർ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. SC ST അട്രോസിറ്റീസ് ആക്ട് പ്രകാരം ശ്രീജിത്തിന് വേണ്ടി പരാതി നൽകണം എന്ന് അതിൻ്റെ നിയമവശം ചൂണ്ടിക്കാട്ടിയും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതാണ് ഈ ഇരട്ട നീതിയുടെ, കാട്ടുനീതിയുടെ, കേരള പോലീസിൻ്റെ കാട്ടുനീതിയുടെ കഥയാണ്. കാട്ടുനീതിയുടെ വളരെ വ്യക്തമായ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ ഈ ശ്രീജിത്ത് എന്ന ഈ പാവം ദളിത് യുവാവ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഫസൽ ഗഫൂറും പ്രധാനമന്ത്രിയെ തെറിവിളിച്ച ആ ഒരു താത്തയും, അതുപോലെ കുഞ്ഞിനെ കൊണ്ട് പ്രധാനമന്ത്രിയെ കൊല്ലണം എന്ന് പറയിപ്പിച്ച ആ സ്ത്രീയും, അതുപോലെ കൊല്ലുമെന്ന പരോക്ഷാഹ്വാനം നടത്തിയ ടിനി ടോമും അടക്കമുള്ളവർ പുറത്തിറങ്ങി വിലസുന്നു. അവരൊക്കെ സന്തോഷമായി കഴിയുന്നു. അവർക്കെതിരെ കേസില്ല, നടപടിയില്ല. എന്താ, കേരള പോലീസ് വേറെ ഏതെങ്കിലും രാജ്യത്തെ പോലീസാണോ? ഇന്ത്യൻ നിയമ സംവിധാനങ്ങളൊന്നും ഇവർക്ക് ബാധകമല്ലേ? ഈ ഒരു പന്തിയിൽ രണ്ട് വിഭവം വിളമ്പുന്ന, പന്തിയിൽ പക്ഷഭേദം കാണിക്കുക എന്ന് പറയും, അങ്ങനെ കാണിക്കുന്ന ഈ നടപടി ഒട്ടും ശരിയായ നടപടിയല്ല. അത് കേരളത്തിൻ്റെ പോലീസ് മേധാവി DGP ലോക്നാഥ് ബെഹ്റയ്ക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല. പക്ഷേ ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഇവിടെ രാജ്യവിരുദ്ധത ആർക്കും പറയാം, പ്രധാനമന്ത്രിയെ ആർക്കും തെറിവിളിക്കാം, അവർക്കെതിരെ കേസില്ല.
അസ്ത്രങ്ങൾ കയ്യിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ മതേതരൻ ഫസൽ ഗഫൂറിനെതിരെ കേസില്ല. ഒരു പാവപ്പെട്ട വ്യക്തി ഒന്നോ രണ്ടോ മിനിറ്റ് എന്തോ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നിയത്, അതും വലിയ വിദ്യാഭ്യാസമുള്ള വ്യക്തിയൊന്നും ആണെന്ന് തോന്നില്ല, എന്നാൽ പോലും ആ രീതിയിൽ പറഞ്ഞതിന് അയാളെ അറസ്റ്റ് ചെയ്ത് അതിന് വൻ പ്രചാരണം കൊടുത്തിരിക്കുന്നു. ഇതെന്ത് ന്യായമാണ്? ഇതെന്ത് നീതിയാണ്? ഇവിടെ നീതി കേരളത്തിൽ ഒന്നിനും ഒരിക്കലും ബാധകമല്ലേ? കേരളം ഇന്ത്യയിലല്ലേ എന്ന് ആവർത്തിച്ച് ചോദിച്ചു പോവുകയാണ്. ഇതാണ് ഇവിടെ നടക്കുന്നത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.